ഞാൻ കുറേ ആയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാറില്ലായിരുന്നു കേട്ടോ. ഷൂട്ട് ചെയ്യാറില്ല വെച്ചാൽ ഫോൺ നോക്കുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കും. അങ്ങനെയല്ല, ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കും. അപ്പോൾ ഞാൻ പിന്നെ കുറേ വീഡിയോ ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ ഇപ്പം ഞാൻ റീസെൻ്റ് ആയിട്ടൊരു അതായത് ഹെയർ സ്ട്രൈറ്റ്നർ വാങ്ങിച്ചു. എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഒരു ഹെയർ സ്ട്രൈറ്റ്നർ വേണമെന്ന്. പക്ഷേ ഇതിന് മുന്നേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഒരു കെമൈൻ്റെത്, ഒരു ഫ്രണ്ടിൻ്റെതാട്ടോ. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കത് വർക്കായില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ ഞാൻ പിന്നെ വാങ്ങിയിട്ട് ഞാൻ അത് സെറ്റ് അല്ലെങ്കിൽ വെറുതെ നമ്മൾ ക്യാഷ് പോകണ്ടല്ലോ, റിട്ടേൺ അയക്കാനും പറ്റിയില്ലെങ്കിൽ. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണല്ലോ, കൊറോണൻ്റെ സിറ്റുവേഷൻ അല്ല, അതുകൊണ്ട്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ കാര്യം, എൻ്റെ ഹെയർ സ്ട്രെയിറ്റ് ചെയ്ത ഹെയർ അല്ല, സാധാരണ ഹെയർ ആണ്. അപ്പോൾ എനിക്ക് വാങ്ങണ്ട ഇങ്ങനെയൊക്കെ. പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ചപ്പോൾ ഞാൻ ഒന്ന് ഹെയർ സ്ട്രെയിറ്റ് ചെയ്യാൻ വല്ലപ്പോഴും പോകുമ്പോൾ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ള ഇതിന് വേണ്ടിയിട്ട് ഒരു സ്ട്രെയിറ്റ്നർ വാങ്ങി. അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. അത് വാങ്ങിച്ചു. അതിൻ്റെ റേറ്റ് 2500 സാധനം എനിക്ക് കിട്ടിയത് 650 അങ്ങനെ എന്തോ ആണ് റേറ്റ്. അപ്പോൾ ആ ഒരു സാധനത്തിൻ്റെ അൺബോക്സിംഗ് ആണ് ഇപ്പം നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. എല്ലാ ഓൺലൈൻ പ്രോഡക്റ്റ് കിട്ടുന്ന പോലെയും സേഫായിട്ടും സെക്യൂർഡ് ആക്കിയിട്ടും ഒക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ പ്രോഡക്റ്റ് വന്നിരിക്കുന്നത്. ബില്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അൺബോക്സിങ് എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അത് കഴിഞ്ഞ് ഞാൻ സ്ട്രെയിറ്റ് ചെയ്യിപ്പിച്ചു. അനിയത്തിനെ കൊണ്ട് ഒരു സൈഡ് സ്ട്രെയിറ്റ് ചെയ്തു, ഒരു സൈഡ് ചെയ്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഹെയറിൻ്റെ ലെങ്ത് ഡിഫറൻസ് എത്രയുണ്ടെന്ന്, അതായത് എൻ്റെ ഹെയർ ചുരുണ്ട ഹെയർ ആയതുകൊണ്ട് അതൊന്ന് നീളം വെച്ചു. ആ ഒരു ചേഞ്ച് ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. പിന്നെ ഞാൻ ഹെയർ സ്ട്രെയിറ്റും ചെയ്തു, അതേപോലെ ഹെയർ കട്ടും ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഹെയർ സ്ട്രെയിറ്റ് ചെയ്തു. അപ്പം മുടി നല്ല ഭംഗി ഉണ്ടായിരുന്നു, നല്ല ബബിളി മുടിയായി, നല്ല ബോബ് ചെയ്ത മുടിയില്ലേ, അങ്ങനത്തെ ഒരു ലുക്ക് വന്നിട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു ഹെയർ സ്റ്റൈൽ വെച്ചിട്ട് ഞാൻ 1-2 ഫോട്ടോഷൂട്ട് പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് ഒരു 2-3 മണിക്കൂറൊക്കെ നമ്മളെ ഹെയറിൽ അങ്ങനെ സ്ട്രെയിറ്റ് ചെയ്ത ഫീൽ ഉണ്ടാവുള്ളൂ കേട്ടോ. എൻ്റെ ഹെയറിൽ ഞാൻ സ്ട്രെയിറ്റ് ചെയ്യാത്ത ഹെയർ ആയതുകൊണ്ട് 2-3 മണിക്കൂർ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് നടത്തി. അതിലൊരു ഫോട്ടോ ആണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. എങ്ങനെയുണ്ട് ആ ഒരു ഹെയർ? എനിക്കിഷ്ടമായിട്ടോ, പേഴ്സണലി എനിക്കിഷ്ടമായി. പക്ഷെ എൻ്റെ അനിയത്തിക്ക് ഇഷ്ടമായില്ല കേട്ടോ. എന്നോട് വരുന്നത് മാതാമേനെ പോലെ ഉണ്ട് എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു കളറും വൈകുന്നേരം ഒരു ലൈറ്റ് കുറഞ്ഞു വരുന്ന സമയത്തൊക്കെ എടുത്ത ഫോട്ടോ ആണ് അങ്ങനെ. അപ്പോൾ ഈ ഒരു ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് വെച്ചാൽ, ഹെയർ സ്ട്രെയിറ്റ്നർ വാങ്ങിയതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് വെച്ചാൽ പക്ക പെർഫെക്റ്റ് ആണ്. കിഡുവാണെന്ന് പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അത് മാത്രമല്ല, ആ ഒരു ഹെയർ സ്ട്രെയിറ്റ്നറിൻ്റെ ഒരു കളറില്ലേ, ഒരു ലാവൻഡർ വയലറ്റ് അങ്ങനത്തെ ഒരു കളറാണ്. ആ കളറും എനിക്ക് പക്ക ഇഷ്ടപ്പെട്ടു. സാധനം അടിപൊളിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പ്രൊഫഷണൽ ആയിട്ട് എന്ന് പറയുന്നില്ല, നമുക്ക് പേഴ്സണലി 1-2 മണിക്കൂർ എൻ്റെ ഹെയർ സ്ട്രെയിറ്റ് ചെയ്യാത്ത എൻ്റെ ഹെയറിന് കിട്ടുന്നുണ്ടെങ്കിൽ ഹെയർ സ്ട്രെയിറ്റ് ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് അത് അതിനേക്കാൾ യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ കൊറോണേൻ്റെ കുറച്ച് മുന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വിഷുവിലെ ആ ഒരു വീക്ക് എൻ്റെ ലാസ്റ്റ് വരെ ഉള്ള ഒരു സമയത്താണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. 620-50 കറക്റ്റ് പ്രൈസ്. ലിങ്ക് ഞാൻ കമൻറ്റിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ വാങ്ങുകയും ചെയ്യാമല്ലോ അങ്ങനെ. അപ്പം ഇതാണ് എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആർക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുകയും സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നിങ്ങൾ എന്താ വെച്ചാലും ഒന്ന് കമൻറ്റും ചെയ്തേക്കുക. ഇഷ്ടമാണെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക.